എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു ബുക്കാണ് തരകൻസ് ഗ്രന്ഥവരി, ബെന്യാമിൻ്റെ തരകൻസ് ഗ്രന്ഥവരി. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ബുക്കാണിത്. DC ബുക്സിൽ നിന്ന് പ്രീ ബുക്കിംഗ് വഴിയാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. ബെന്യാമിനും DC ബുക്സൊക്കെ അങ്ങനെയാണ് അവകാശപ്പെടുന്നത്. ഞാനിത് അൺബോക്സ് ചെയ്യട്ടെ. ഒരു ബോക്സാണിത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ആൻറ്റീക്ക് ലുക്ക് തോന്നുന്നു. ഒരു ബുക്കിൻ്റെ ഒരു മോഡലാണിത്. ബോക്സിൻ്റെ പുറകിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രത്യേകത ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഞാനിത് വായിക്കാം. പുസ്തകപ്പെട്ടിയുടെ കെട്ടഴിച്ച് കവർ തുറക്കുക. ഉള്ളടക്കത്തിൻ്റെ ഒരു കാർഡാണ് അകത്ത്. ഉള്ളടക്കത്തിൻ്റെ ഒരു കാർഡാണ് ആദ്യം. ഇതിനകത്തുള്ള 120 അധ്യായങ്ങളുടെ തലക്കെട്ടുകളാണിതിൽ. ഇനിയുള്ളത് 120 ഗ്രന്ഥവരികളാണ്. അതിൽ ഏതു ഗ്രന്ഥവരിയിലും വായന ആരംഭിക്കാം. വായിച്ചു തീർന്നവ പ്രത്യേകം അടുക്കാക്കി റിബണിന് മേലെ വെച്ച് പിന്നീട് ബാക്കിയുള്ളവ വായിക്കാനുള്ള സൗകര്യവുമുണ്ട്. പൂർണ്ണമായി വായിച്ചു തീരുമ്പോൾ തരകൻസ് ഗ്രന്ഥവരിയുടെ കഥയും പൂർണ്ണമാകുന്നു. ഇനി മറ്റൊരു ക്രമത്തിൽ വായിക്കണമെങ്കിൽ കാർഡുകൾ കശക്കി വീണ്ടും വായന തുടങ്ങുക. ഓർക്കുക, ഈ നോവൽ നിങ്ങൾക്ക് അനേകായിരം രീതിയിൽ വായിക്കാം. ലോകത്ത് ആദ്യമായാണ് ഇത്രയും ക്രമങ്ങളുള്ള നോവൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ലാസ്റ്റ് പറഞ്ഞില്ലേ, അതാണ് എന്നെ ഹോണ്ട് ചെയ്തത്. വില 799 രൂപയാണ്. 799 രൂപയ്ക്ക് ഈ ഒരു നോവൽ വായിക്കുന്നു. നമ്മൾ അത് ഒരു പ്രാവശ്യം വായിച്ച് എങ്ങനെയാണോ കാർഡ് നമ്മൾ എങ്ങനെയാണോ വായിക്കുന്നത് ഒരു പ്രാവശ്യം വായിച്ച് നമുക്കൊരു കഥ കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു എന്താണോ അത് നമുക്ക് കിട്ടുന്നു. അപ്പോൾ രണ്ടാമത് പ്രാവശ്യവും നമ്മൾ കാർഡ് കശക്കി വായിക്കുമ്പോൾ നമുക്ക് രണ്ടാമത് പ്രാവശ്യം മറ്റൊരു അനുഭവമാണ്. നമ്മൾ പലപ്പോഴും ഒരു നോവൽ വായിക്കുമ്പോൾ നമുക്ക് ഒരു അനുഭവം മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും എന്താണോ അതാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു നോവലിൽ നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ വായിക്കുന്നോ അത്രയും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളാണ് കിട്ടുക എന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രീ ബുക്കിംഗ് വഴി ഞാനിത് ഓർഡർ ചെയ്തത്. ഇങ്ങനെ എനിക്ക് കാർഡുകളായി തന്നെ വേണമായിരുന്നു. ഇത് കഴിഞ്ഞ് ബുക്കായിട്ടാണ് പ്രസിദ്ധീകരിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. യെല്ലോ കളറിലുള്ള കാർഡാണ് തരകൻസ് ഗ്രന്ഥവരി, ബെന്യാമിൻ. താഴെ സ്നേഹപൂർവ്വം ബെന്യാമിൻ എന്ന് ബെന്യാമിൻ്റെ കൈപ്പടയിൽ എഴുതിയിട്ടുണ്ട്. പിറകിൽ ഇത് നോവൽ വന്ന വഴിയാണ്. 3 വർഷം മുമ്പ് ലോകസാഹിത്യ ചരിത്രത്തിലെ അപൂർവ സംഭവം ബെന്യാമിൻ്റെ തരകൻസ് ഗ്രന്ഥവരി. ഈ നോവൽ വന്ന സാഹചര്യമൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. രവി DC എഴുതിയ കുറിപ്പാണിത്. കളക്ടേഴ്സ് എഡീഷനായി മാത്രം പ്രസിദ്ധീകരിക്കുന്നതാണ് ഈ ആദ്യ പതിപ്പ്. അതായത് ഇനിയുള്ളത് ബുക്സ് ആയിട്ടായിരിക്കും ചിലപ്പോൾ പ്രസിദ്ധീകരിക്കുക. രണ്ടാമത്തെ കാർഡിൽ ഉള്ളടക്കമാണ്. അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. ഉള്ളടക്കത്തിൽ ഓരോ എനിക്ക് തോന്നുന്നു ഈ 120 കാർഡുകളുടെ ഹെഡിങ് ആണ് ഇതിലുള്ളത്. എനിക്ക് കിട്ടിയ ആദ്യത്തെ കാർഡാണിത്. ഇതിൻ്റെ ഹെഡിങ് ഞാൻ വായിക്കാം. 1 മാസം മുൻപുള്ള ആ പത്രത്തിൽ ഇങ്ങനെ ഒരു ചെറിയ വാർത്ത കാണാം. ഇതുപോലുള്ള 120 കാർഡുകളാണ് ഇതിൻ്റെ പിന്നിലായിട്ടുള്ളത്. ഒറ്റയിരിപ്പിന് വായിച്ചാലാണ് കൂടുതൽ ആസ്വദിക്കാൻ പറ്റുക എന്ന് തോന്നുന്നു. ഞാനിത് വായിക്കാൻ തുടങ്ങട്ടെ. വായിച്ചിട്ട് അഭിപ്രായം ഞാൻ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ.